നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളിപ്പോൾ ഒരു 7 തീപ്പെട്ടി കൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് പടക്കം. അത് 2-3 പടക്കം വെച്ചിട്ട് അതിൽ ഉണ്ടാക്കാം. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് 7 തീപ്പെട്ടി കൊണ്ട് പടക്കം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കുകയാണ്. കട്ടി വേണ്ടത് 7 തീപ്പെട്ടിയാണ്. പിന്നീട് നമ്മൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് ഇതുപോലെ 2 ഒരെണ്ണം വെച്ചിട്ട് ഇതിപ്പോൾ മെഴുകിൻ്റെ തീപ്പെട്ടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഈ മരുന്ന്, ഇത് ബ്ലേഡ് കൊണ്ടാണ് ഈ മരുന്ന് ഇങ്ങനെ എടുക്കുക. മരുന്ന് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ കുറേ തീപ്പെട്ടി കൊണ്ട് മരുന്നെടുക്കുക. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ആക്കിയതിന് ശേഷം ബ്ലേഡ് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. തയ്യൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടാൻ പോകുന്ന നൂല് ഉപയോഗിച്ചിട്ട് അതിൻ്റെ കാലിറീൽ ഉപയോഗിച്ചിട്ട് നമ്മളിതിൻ്റെ പേപ്പർ ഇങ്ങനെ ചുരുട്ടുക. പേപ്പർ ഒന്നും ചെയ്യണ്ട, അങ്ങനെ ചുരുട്ടിയതിന് ശേഷം നന്നായിട്ട് ചുരുട്ടുക. ചുരുട്ടിയതിന് ശേഷം നമ്മൾ ഇത് ടൈറ്റ് ചെയ്ത് വെക്കുക. ടൈറ്റ് ചെയ്യുന്നതിന് മുമ്പ് ലൂസാണെങ്കിൽ വീണ്ടും ഒന്നുകൂടി ചുറ്റി കൊടുക്കുക പേപ്പർ കഷ്ണം. നല്ല ടൈറ്റ് വേണം, എന്നെങ്കിലാണ് ഇത് പ്രവർത്തിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇത് പൊട്ടൂല. അങ്ങനെ ചെറിയ പ്രശ്നം ഉണ്ടാവും. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് സൂപ്പർ ഫെവിക്വിക്കോ സൂപ്പർ ഗ്ലോ അങ്ങനെ എന്തെങ്കിലും സാധനം എടുത്തിട്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യുക. കറക്റ്റ് റൗണ്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ സാധനം ഇതിനടുത്ത് ടൈറ്റ് ചെയ്യുക. നന്നായി ടൈറ്റ് ചെയ്യുക, പോരാൻ പാടില്ല. നന്നായി ടൈറ്റ് ചെയ്തിട്ട് ഇവിടെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നിട്ട് അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഈ സാധനം ഇതിനകത്ത് ഫില്ല് ചെയ്യുക. ഫുള്ളായിട്ട് ഫില്ല് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് ഏകദേശം ഇത്രയും പോരാ, ഇനിയും കൂടെ കുറച്ചും കൂടെ വേണ്ടി വരും. നമ്മൾ ഇതിൻ്റെ അതായത് തീപ്പെട്ടിയുടെ ഈ ഒരസുന്ന ഈ ഭാഗമില്ലേ, ഈ ഭാഗം കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിങ്ങനെ മടക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് മരുന്നൂടെ ഇതിനകത്ത് ആദ്യം കുറച്ച് പശ കുറച്ച് ഇങ്ങോട്ടാക്കിയിട്ട് അതിന് ശേഷം ഈ മരുന്ന് ഇതിനകത്ത് തേച്ച് പിടിപ്പിക്കുക. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഇത് മടക്കുക. നന്നായിട്ട് മടക്കിയതിന് ശേഷം നമ്മൾ ഇതിൻ്റെ സൈഡിനകത്ത് ഇത് നന്നായിട്ട് അടിയിലോട്ട് പോരുത്, ഇത്ര ഇതിൽ വെച്ചിട്ട് ഗ്ലൂ ഉപയോഗിച്ചിട്ട് റൗണ്ട് ചെയ്യുക. പടക്കത്തിൻ്റെ തിരിയാണ് ഇപ്പോൾ കാണിക്കുന്നത്. തിരിയാണ് വയ്ക്കുന്നത്. തിരി വല്ലാതെ അടിയിലോട്ട് പോകാൻ പാടില്ല. ശേഷം നമ്മൾ ഇതിനെ ടൈറ്റ് ചെയ്യാം, നന്നായി ടൈറ്റ് ചെയ്യാം. കുറച്ച് ഭംഗിക്ക് വേണമെങ്കിൽ 2 സൈഡും കട്ട് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. എന്നിട്ട് ഗ്ലൂ അതായത് ഇത് റൗണ്ട് ചെയ്യുക. നന്നായിട്ട് ടെമ്പറേച്ചർ ആണ്, ടെമ്പറേച്ചർ ഇല്ലെങ്കിൽ നടക്കില്ല. 2 സൈഡും അതുപോലെ തന്നെ നന്നായിട്ട് ടെമ്പറേച്ചർ ഇട്ടിട്ട്
പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ബ്ലേഡ് കൊണ്ട് ഇവിടെയും കട്ട് ചെയ്യുക, ഇവിടെയും കട്ട് ചെയ്ത് കളയാം. ഓക്കെ, പടക്കം തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് പൊട്ടുമെന്ന് നോക്കാം. ഇത് ഭംഗി ഞാൻ കൂടുതൽ നോക്കുന്നില്ല. രണ്ട് സൈഡും കട്ട് ചെയ്ത് ഒരുമിച്ച് കട്ട് ചെയ്ത് ഇതിനകത്തോട്ടും ഇതിനകത്തോട്ടും പോയി തിരി കറക്റ്റ് ഇതുപോലെ നിൽക്കുകയാണെങ്കിൽ ഭംഗി നമ്മൾ നോക്കുന്നില്ല. അപ്പോൾ ഇനി പൊട്ടിക്കാം. ഇനി കത്തിക്കാൻ പോവാണ്. പടക്കം റെഡി ആയിട്ടുണ്ട്. സാധനം പൊട്ടുവോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പം അറിയാം. എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം.